ഇതാണ് നമ്മളിന്ന് യൂസ് ചെയ്യുന്ന വേം. നമ്മളൊരു പിങ്ക് വേമാണ് യൂസ് ചെയ്യുന്നത് വര കിട്ടാനായിട്ട്. കുഞ്ഞു കുളത്താണ്, കുഞ്ഞു കുളത്ത് ഇതിൻ്റെ ആവശ്യമുള്ളൂ. അതിലൊരു പിങ്ക് വേം. മാക്സിമം വേമങ്ങ് കയറ്റിയിടുക. തലയെല്ലാം ഒരുപോലെ ഇരിക്കണം, കയറ്റിയിടുക. നമ്മുടെ ഇതൊന്നും കാണരുത്, കാരണം ഇവന്മാർ ഭയങ്കര സെൻസിറ്റീവാണ്. എന്തേലും ഒരു ഇത് കണ്ടാൽ പിന്നെ വരത്തില്ല. നമുക്ക് ഒരെണ്ണം അടിച്ചിട്ടുണ്ട്, നല്ല വലുതാണ്. സി അടിച്ചിട്ടുണ്ട്, നൈസാണ്. സൈഡിലോട്ട് കൊണ്ടുവരട്ടെ. നോ, he's pulling so hard. അവൻ എന്തോരം വലിക്കുന്നുണ്ടോ നോക്കിയേ. അവൻ ടയർഡാവണം, എന്നാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. കണ്ടോ, പൊങ്ങി വരുന്നുണ്ട്. സി, yeah, he has a wound on the side. Yeah, the lamp raised mostly. നമ്മൾ ഒരു രക്ഷയില്ല കേട്ടോ. ഇപ്പം നമ്മുടെ സമയം മൊത്തം കളയുവാണ്. സി, ഓൾമോസ്റ്റ് there. സി, അവൻ്റെ ഫൈറ്റ് കണ്ടോ, കാണാൻ പറ്റുന്നില്ല നിങ്ങൾക്ക്? നല്ല അടിയാണ് അവിടെ. There he is. Got it. ഇപ്പം നമുക്ക് കിട്ടിയ ആദ്യത്തെ മീനാണ്. സി, നമ്മളിവനെ നൈസായിട്ട് ചങ്ങലക്കിടാൻ പോവാണ്. സി, അവൻ നമ്മൾ ചങ്ങലക്കിട്ടു. Sorry? Yeah, it's a good size. 5 pounds? Yeah, it's almost 10 pounds almost like. Really? Yeah. Oh, not 10. Like maybe 6 pound, 5, 6 between. Yeah. അപ്പോൾ ഇവൻ്റെ ഗിൽസ് കട്ട് ചെയ്യുന്നത് കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഇഷ്ടമല്ലാത്തവർ കാണണ്ട. ഇച്ചിരി ക്രൂരമാണ്, പക്ഷേ ഒരു മീനിനെ കൊല്ലാവുന്ന ഏറ്റവും എത്തിക്കൽ വേ ഇത് തന്നെയാണ് എല്ലായ്പ്പോഴും.
ഇങ്ങനെയാണ് നമ്മളൊരു മീനിനെ എത്തിക്കലി കൊല്ലുന്നത്. ഇതെല്ലാം വെള്ളത്തുള്ളികളാണ്, കണ്ടോ? എല്ലാം വെള്ളത്തുള്ളികൾ ഫ്രോസണായിരിക്കുന്നതാണേ. എന്താണല്ലേ, -10 ഡിഗ്രിയാണ്, അതാണ്. പക്ഷെ നമുക്ക് തണുപ്പൊന്നുമില്ല കേട്ടോ, നമുക്ക് തണുപ്പൊന്നുമില്ല. അത്രയും താല്പര്യമുണ്ടായി ഇതിനോട്. നമ്മുടെ നേരത്തെ കിട്ടിയവൻ അവിടെ മുട്ടനടി, അതെ അവനവിടെ കിടക്കുന്നുണ്ട്, കാണാമോ നിങ്ങൾക്ക്? അവനവിടെ ഉണ്ട്.